എല്ലാ കൂട്ടുകാരെയും സ്വാഗതിച്ചിരുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു പേപ്പർ ലൈറ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. എന്ന് പറഞ്ഞാൽ പേപ്പർ ലാമ്പ് പോലെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണേ. അന്നേരം അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കണേ. അതിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണേ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് കളയാതിരിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ മറക്കാതെ എനേബിൾ ചെയ്യുക. അപ്പോഴേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്ന അപ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പോൾ ബെല്ലൈക്കൺ മറക്കാതെ എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. നമുക്ക് ആദ്യമായിട്ട് തന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈർക്കിലിയാണ്. ഈർക്കിലി നമ്മൾ രണ്ടെണ്ണം ഒടിച്ചെടുത്തിട്ടുണ്ട്, ഒരേ നീളത്തിൽ നമ്മൾ രണ്ടെണ്ണം ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ അന്നേരം ഇത് ടേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈർക്കിലി കണ്ടില്ലേ, ഇത് ടേപ്പ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അന്നേരം ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ പത്രമാണ്. അന്നേരം പത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കിയിട്ട് അത് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ മടക്കുക. ഇവിടെ കട്ട് ചെയ്തെടുക്കുക. ഒരേ ലെവലിന് മടക്കണം, അല്ലെങ്കിൽ നമ്മുടെ സൈസിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഒരേ ലെവലിന് നമ്മൾ മടക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈർക്കിലി എടുത്തിട്ട് നമ്മുടെ പത്രം ഇതിങ്ങനെ മടക്കുക. ഈർക്കിലി നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് മടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈർക്കിലി എടുക്കണത്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം മടക്കി കിട്ടും, ഇല്ലെങ്കിൽ നമ്മൾ സമയമെടുക്കും. ഇതാകുമ്പോൾ വേഗം നമുക്കിങ്ങനെ കറക്കിയാൽ മതി. നമ്മുടെ കോർണർ ഭാഗം, നമ്മുടെ ചുറ്റി വരുന്ന നേരത്ത് കോർണർ ഭാഗം വന്നത് നമ്മൾ ഒന്ന് ഗം ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫെവിക്കോൾ അടിച്ചു കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒട്ടിക്കുക. എന്നിട്ട് ഈ ഈർക്കിലി ഇങ്ങനെ ഊരിയെടുക്കുക. അതിനുശേഷം നമ്മുടെ പത്രം ഇങ്ങനെ എടുത്തിട്ട് ചുരുട്ടി വെക്കുക. അതിങ്ങനെ കണ്ട ഇങ്ങനെ ചുരുട്ടുക. നമ്മുടെ ഈ ഫെവിക്കോളിൻ്റെ ഇത് തന്നെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഒരേ അളവ് എല്ലാത്തിനും കിട്ടാൻ, എല്ലാ റിങ്ങിനും ഒരേ അളവ് കിട്ടാൻ വേണ്ടി. അപ്പം നമ്മൾ കുറേ റിങ് ഇതുപോലെ ഉണ്ടാക്കണം. അന്നേരം എല്ലാ റിങ്ങിനും ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഫെവിക്കോളിൻ്റെ ഈ പാട്ട് തന്നെ നമ്മൾ സൈസ് വെച്ചിട്ട് ചെയ്യണേ. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ച് വെച്ച് ഇവിടെ ഒന്ന് ഒട്ടിക്കുക. ഓക്കെ, അന്നേരം സംഭവമായി. അങ്ങനെ ഇങ്ങനെ ഒരു റിങ് നമ്മൾ കുറേ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, കുറേ റിങ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. റിങ് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇങ്ങനെ കുറേ റിങ് ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ കാര്യം നടക്കത്തുള്ളൂ. നമുക്ക് ഇതുപോലൊരു ബലൂണാണ് അടുത്തായിട്ട് വേണ്ടത്. നേരം ബലൂൺ ഊതിക്കൊണ്ടിരിക്കുവാണ്, കണ്ടില്ലേ? നേരം ബലൂൺ ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ താഴെ പുറത്ത് നല്ല മഴയായതുകൊണ്ട് നമ്മൾ അകത്തേക്ക് പോകുന്നു. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് നമ്മൾ സാധനം എല്ലാം എടുത്ത് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോകുന്നു. എന്നിട്ട് വീടിൻ്റെ അകത്തിരുന്ന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? നമ്മളിപ്പോൾ ഇത്രയും ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ സൈഡിൽ നിന്ന് ചെയ്ത് തുടങ്ങണേക്കാളും ഭേദം നടുക്കുന്ന് ചെയ്ത് തുടങ്ങണം, അതായിരിക്കും എളുപ്പം. സെറ്റ് ചെയ്യാനും എളുപ്പം അത് തന്നെയായിരിക്കും. നമ്മൾ ആദ്യം സൈഡിൽ നിന്ന് തുടങ്ങിയെങ്കിലും എളുപ്പം നടുക്കുന്ന് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര ഉണ്ടാക്കി കഴിഞ്ഞു. ഭയങ്കര പാടാണ്, കാരണം പുറത്ത് മഴയും കൂടെ ആയതുകൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോന്നു. പിന്നെ ഇപ്പം ഫാനൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കുവാണ്. സാധനം ഇത്ര ആയിട്ടുണ്ട്, വെക്കും. ചിലപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടഞ്ഞിങ്ങനെ പോലും, പക്ഷേ ഇടയ്ക്ക് സംഭവം സെറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടിരിക്കുന്നു. നമ്മൾ ഇവിടം വരെ ഒട്ടിച്ചിട്ടുള്ളു. ഇവിടം വരെ ഒട്ടിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മുഴുവൻ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൾബ് കയറ്റേണ്ടതാണ്. അന്നേരം മുഴുവൻ ഒട്ടിച്ചാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടം വരെ ഒട്ടിച്ച് നിർത്തി. ഇതിനുശേഷം നമ്മൾ ഇത് തമ്മിലിപ്പോൾ ഒട്ടിയിട്ടില്ല, ബലൂണുമായിട്ടാണ് ഇപ്പോൾ ഒട്ടിയേക്കുന്നത്. ഇനി തമ്മിൽ ഒട്ടിക്കാനായിട്ട് നമ്മൾ ഫെവിക്കോളും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ പേസ്റ്റ് ആയിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. അന്നേരം സംഭവം ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ സംഭവം ഒന്ന് ഒട്ടിക്കിട്ടും, തമ്മിലൊന്ന് ഒട്ടിക്കിട്ടും. നമ്മുടെ
പേപ്പർ ഗ്ലോബ് സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. അന്നേരം നമ്മൾ ഇത് ബലൂണിൽ മോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അന്നേരം നമ്മൾ ഇപ്പോൾ ബലൂൺ കുത്തിപ്പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. അന്നേരം ഓരോന്നായിട്ട് കുത്തി പൊട്ടിക്കാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു ഹോൾഡർ, ഒരു ലൈറ്റ് എല്ലാം വെച്ച് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന സാധനം. അപ്പോൾ ഇത്തിരി വെളിച്ചം കൂടുതലാണ് വീഡിയോയ്ക്ക്, നൈസ് ഒരു ക്ലാരിറ്റി കുറവാണ്, ഇത്തിരി വെളിച്ചം സംഭവത്തിന് കൂടുതലാണ്. ഇതാണ് നേരെ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന സാധനം, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ നല്ല രീതിയിൽ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ മറക്കാതെ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കും കാണുന്നവരേക്കും ബൈ ബൈ.